ഞാനല്ലടാ മിന്നൽ മോൻ. അല്ല അത് ഞാനല്ല, ഞാൻ ജോകുടൻ ബാക്ക് മാൻ ആണ്. ഇയാള് കൊള്ളാള്. താങ്ക് യു താങ്ക് യു താങ്ക് യു. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇയാള് കൊള്ളാള്. നമ്മ കൊട്ടൊട്ട കായാ പോരെ. മിന്നൽ സജി, അല്ല ഇത് പുഷ്പല്ലേ? അത് മിന്നൽ മുരളിയുടെ ഡയലോഗിൽ കൊണ്ടുവന്നോ? പക്ഷെ എന്റെ അമ്മയെ മിന്നൽ പുഷ്പ. ഇയാള് കൊള്ളാള്. ഇത് എന്നെയാണ കൊത്തു പൊറോട്ടയോ? ഞാനാ ഹെയർ സ്റ്റൈൽ കണ്ടിട്ടല്ല പറഞ്ഞേ. ആ പറച്ചെടുക്കുന്ന സാധനം കണ്ടില്ലേ, പൊറോട്ട പോലെ ഇരിക്കുന്നത്. പിന്നെ ഇതാണോ കൊത്തു പൊറോട്ട? ചുമ്മാറുടെ കാര്യമാണോന്നും പറയാൻ പറ്റില്ല. അടുത്ത വീട് നോക്കാം ഗൈസ്. നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മൾ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് മേടിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ബഡ്ജറ്റ് അതിന് നിൽക്കാറില്ല. അതുപോലെ തന്നെ കുറഞ്ഞ പൈസക്ക് തന്നെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ക്വാളിറ്റിയും കിട്ടാറില്ല. പക്ഷേ ഈ ക്വാളിറ്റിയും അതുപോലെ തന്നെ പ്രൈസും നമുക്ക് അഫോർഡബിൾ ആണെങ്കിലും. പക്ഷേ മീഷോ എന്ന ആപ്പ് ഒരു കോടിയിൽ പല ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ മെൻസിന്റെ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 199 രൂപയാണ്. വിത്ത് ലോ പ്രൈസ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റി. മറ്റുള്ള ആപ്പുമായിട്ട് മീഷോ കമ്പയർ ആണെങ്കിൽ ടോപ്പ് ക്വാളിറ്റി മെൻസ് ഫാഷൻസ് ഒക്കെ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ മേടിക്കാൻ പറ്റും. അപ്പൊ എന്റെ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്ക് വഴി നിങ്ങൾ മീഷോ ആപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓർഡറിൽ 100 രൂപ ഡിസ്കൗണ്ട് കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടുകളാണ്. ഇത് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ഓർഡറുകൾക്കും ഫ്രീ ഷിപ്പിംഗ്, ക്യാഷ് ഓൺ ഡെലിവറി, ഈസി റിട്ടേൺസ് എല്ലാം ഉണ്ട്. 60 ലക്ഷത്തിൽ പരം പ്രൊഡക്റ്റുകളാണ് മീഷോയിലുള്ളത്, എസ്പെഷ്യലി ഇൻ മെൻസ് ഫാഷൻ. ബെൽറ്റ്, വാലറ്റ്, സൺഗ്ലാസസ്, പിന്നെ മൊബൈൽസ്, ആക്സസറീസ്, എവറിത്തിങ്. ആൻഡ് ഇവൻ ഷൂസ് under 499. അതായത് ചുരുക്കി പറയാൻ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് താഴെ തന്നെ ടീഷർട്ട്സ്, ട്രൗസേഴ്സ് ആൻഡ് പെയർ ഓഫ് ഷൂസ് ഒക്കെ മേടിക്കാം. അടിപൊളിയല്ലേ? സോ ഡൗൺലോഡ് മീഷോ യൂസിംഗ് ദ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ ആൻഡ് ഗെറ്റ് ₹100 ഡിസ്കൗണ്ട് ഓർ 30% ഓഫ്. ഈ കുട്ടി എന്തിനാ സുണ്ട് ഇങ്ങനെ വെക്കുന്നേ? എന്നിട്ട് എന്നെ പോലെ തന്നെ അവളെ ഇംഗ്ലീഷ് അത്ര വലിയ വശയില്ലെന്ന് തോന്നുന്നു. അകപ്പാടെ ഒരു ചെറിയ ക്ലിപ്പ് വീടിയല്ലേ, അതെങ്കിലും ഈ ലിറിക്സ് പഠിച്ചിട്ട് ചെയ്യാൻ പാടില്ലേ? ആവശ്യമില്ലാത്ത റിസ്ക് മൊത്തം എടുത്തിട്ട്. ശരി അപ്പൊ. ഓഹോ, അത് ശരി. ഈ മാസം എൻട്രിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തത് അല്ലേ? ആഹാ, കുറച്ച് വെയിറ്റ് ചെയ്താൽ എന്താ, ആ മാസം എൻട്രി കാണാൻ പറ്റിയില്ലേ? ലാലാട്ടിന് വേറെ അഭിനയിച്ചിട്ടുണ്ടെങ്കില് മാസായാണ് മേളിൽ നിന്നെന്താ വീടൊന്നും പറഞ്ഞ് നോക്കിയിരുന്നല്ലേ ഞാൻ. എങ്ങനെ സാധിക്കുന്നല്ലേ ഇത്? ഏ സമ്മതിക്കണേ ഇവനൊക്കെ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, ഒന്നും പറയണ്ട. എന്തു പറയാനോ? ഞങ്ങൾ ഇത്ര ആൾക്കാർ സജി സാറിന് വേണ്ടി സംസാരിക്കാൻ നിൽക്കുമ്പോ ഞാൻ അദ്ദേഹം അഭിനയിക്കാനോ ഡാൻസ് ചെയ്യാനോ പാട്ട് പാടാനോ അറിയാവുന്ന ഒരു വ്യക്തിയല്ല. സജി, ഡാൻസ് ചെയ്യാനോ പാട്ട് പാടാനോ അറിയാവുന്ന ഒരു വ്യക്തിയല്ല. നോ, പിന്നെ ഇതൊക്കെ എന്തുവാ? ഇത്രയും മാസ്മരിക പെർഫോമൻസ് കാണിക്കുന്ന സജി സാറാണ് ഈ പറയുന്നത്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറെ വീഡിയോസ് ചെയ്തു, അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തു, ഇതുവരെ എത്തിച്ചു. എന്തോ എനിക്കറിയില്ല, എന്നെ പിള്ളേർക്കെല്ലാം ഇഷ്ടമാണ്. സജി എനിക്കെന്നെ അറിയാം. സജി എനിക്കെന്നെ അറിയാം. സജി എനിക്കെന്നെ അറിയാം. പക്ഷെ ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ഔട്ട്ഡോർ വീഡിയോസ്, ഷൂട്ടിങ് എഡിറ്റിങ് എല്ലാം ചെയ്ത് അങ്ങനെ ഒരു ട്രെൻഡിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നോട് പലരും പറയുന്നുണ്ടോ അങ്ങനെ ചെയ്യണം. പക്ഷെ ഞാനിപ്പോ മുംബൈയിൽ ജോലിയിലായതുകൊണ്ട് അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമോ ഇല്ലാത്തതുകൊണ്ട് പ്രതീക്ഷിക്കരുത്.
ചെറിയ വീഡിയോസ് ചെയ്തുകൊണ്ട് ഞാൻ എന്നെ ഇഷ്ടമുള്ള കുറച്ച് പേർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിനെ നിങ്ങൾ ചെറിയ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ സന്തോഷം എനിക്ക് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. എന്താണ് സജി സാർ ഈ പറയുന്നത്? സാറിന്റെ ഒരു തുമ്മൽ കിട്ടിയാ മതി ജസ്റ്റ്. ഇവിടെ കുബിതരായി നിൽക്കുന്ന ഫാൻസ് ഉണ്ട്, ഇന്ന് ഇത്രയും വലിയ വലിച്ചു നീട്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് കഞ്ഞോടിച്ച് പോണെങ്കിൽ സാറിന് എന്തെങ്കിലുമൊക്കെ വേണം. വീണ്ടും പഴയ മാസ്മരിക പെർഫോമൻസ് ഒക്കെ ആയിട്ട് വരണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കഞ്ഞുകൂടിയൻ യൂട്യൂബറാണ് ഞാൻ. എന്തുവാടാ ചായ തിളപ്പിക്കുന്നതാണോ? പ്ലാസ്റ്റിക് എന്നാ ആ പ്ലാസ്റ്റിക് അറിയാനത്തിട്ട് മുക്ക്. ഇവൻ എന്തുവാ ഉണ്ടാക്കുന്നത്? ചായ തന്നെയാണോ? ആളൊരു വലിയ ചായ അടിക്കാരുന്നു, പക്ഷെ ഈ പുള്ളിക്കാരന്റെ പ്രത്യേകതയുണ്ട്. നിങ്ങക്ക് കാര്യം മനസ്സിലായോ? പുള്ളി പൈസ മേടിക്കുന്ന രീതി കണ്ടോ? പൈസ തരുന്ന ആളുടെ കയ്യെ കയറി മുറുക്കി പിടിച്ചിട്ട് ആ പൈസ എടുത്തിട്ടേ പുള്ളി. അല്ലല്ല, പറഞ്ഞ പോലെ ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അല്ലേ, ഏതാണ്ട് അതുപോലെ ഇല്ലേ ക്യാപ്റ്റൻ ജാക്ക്? നിങ്ങളാണോ ചായട്ടുണ്ടാക്കുന്നത്? കടൽക്കൊള്ളയൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ചായടിയ പരിപാടിയെന്ന് തോന്നുന്നു. ഇവന് ആളെ കൊല്ലുവോ? പൈസ ഇവൻ ഇങ്ങനെയാണ് മേടിക്കണമെങ്കിൽ ഇവന്റെ ചായക്കടയിൽ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ എങ്ങനെയായിരിക്കും മേടിക്കുക? ഇവൻ ഇങ്ങനെ പൈസ മേടിച്ച് ചായ കൊടുക്കുന്ന കാരണം ഇവൻ എപ്പോഴും നല്ല ചെലവാണ്. ആൾക്കാർ എപ്പോഴും വന്ന് ചായ കുടിക്കും ഇത് കാണാൻ വേണ്ടി. വളരെ നല്ലതാ, ഈ കൊറോണ കാലത്ത് നിന്ന് ഇങ്ങനെ തന്നെ ചായ ഉണ്ടാക്കി വെക്കണോടാ. രണ്ട് ചായക്ക് ഒരു കൊറോണയാണ് കൊടുക്കുന്നത്. എന്തോ ചായക്ക് കൊറോണ, ബാലൻസ് ഒന്നും കൊടുക്കത്തില്ലെന്ന് തോന്നുന്നില്ലയോ. ഉണ്ടോ ഉണ്ടോ പുഷ്പ വെടിവൊക്കെ? കളുത്തോക്ക് കാണിച്ചിട്ട് പൊട്ടിക്കുക, അത് അങ്ങനെ പറയാനുള്ളു. വാട്ടറാണ് പിടിച്ചോണ്ട് പുഷ്പ കാണിക്കാൻ നടക്കുമ്പോ എടുത്തു നോക്കാം. പട്ടിക്ക് എന്തോരം സ്നേഹമുണ്ടെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണേ. അയാൾ ചാവുന്നത് പോലെ കാണിച്ചപ്പോ പട്ടി വന്ന് അയാളെ രക്ഷപ്പെടുത്തി. വേറൊരാളത് പോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഷോക്ക് അടിക്കുന്നു, പട്ടി രക്ഷിക്കാൻ വരുന്നു. പട്ടി ആ പട്ടിക്ക് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു, പക്ഷെ വേറെ രീതിയിലാണെന്ന് മാത്രം. സ്നേഹമുള്ള പട്ടികളുടെ ഒരു കാര്യം, എന്തൊരു സ്നേഹമാണെന്ന് ആലോചിക്കണേ. ഒടുക്കത്തെ സ്നേഹ പട്ടിക്ക്. എന്താ മോനെ സ്നേഹം കൂടിപ്പോയോ? നെക്സ്റ്റ്, ഒരു അമ്മയും കുഞ്ഞിനെയും തള്ളുവാണ് ക്യൂ നിൽക്കുന്നവൻ. ഉടനെ ഒരുത്തൻ അവളെ കയറ്റി മുമ്പിൽ നടക്കുന്നു, എന്നിട്ട് അവൻ പുറകിലേക്ക് പോകുന്നു, ബാക്കിയുള്ളവരും അവന്റെ പുറകെ പോകുന്നു. എന്താ അവളെ പിടിച്ച് ഇപ്പുറത്തേക്ക് നിർത്തുന്നു? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അഡിക്റ്റ് ആണെന്നാണ് എൻ്റെ അർത്ഥം. ഇനി ഒന്നും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാതിരിക്കുന്നതന്നെ നല്ലത്. നമുക്ക് അവിടെ അവസാനത്തെ വീഡിയോയിലേക്ക് പോവാം. പകലിരവുകളാമേരു കുതിരകള അഴകിയ നഗര തെരുവിതു പ്രണയം കരകവിയുമൊരു നിരഹൃദയ നദി കരയിലോടുടൽ പലവൊരു കുതരും തെരുവിതു പ്രണയം അഴിയുന്നൊരിരുളേ ഴകിടമുറിയും മുകിലു പോലിഴഞ്ഞുണരുക. എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. കീപ് ഗോയിങ്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മുടെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് മീഷോയുടെ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ ഗോ ആൻഡ് ചെക്ക് ഇറ്റ് ഔട്ട് ഗൈസ്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു. സോ നല്ലൊരു കണ്ടന്റ് ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് അയച്ചു തരിക. ആൻഡ് ഫോളോ മീ ഓൺ ഇൻസ്റ്റാഗ്രാം. സോ അടുത്തൊരു വീഡിയോ നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. സീ യു ദാൻ.